ഹായ് ഹലോ എല്ലാവർക്കും, ഷെറീസ് ഫുഡ് ഗാലറിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് ചില്ലിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, സോയ സോസ് മാത്രമേ ഉള്ളൂ. അല്പം ഇങ്ങനെ കാണാതിരിക്കാൻ ചാൻസ് ഉള്ളൊരു സാധനം, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ. നമുക്ക് എളുപ്പം ഉണ്ടാക്കാം, കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ഞാൻ അതിന് വേണ്ട സാധനങ്ങൾ, ബ്രെഡ് അതിൻ്റെ സൈഡിലൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു 5 പീസ് മതി. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വച്ചു എന്നേ ഉള്ളൂ, 5 പീസ് മതി കേട്ടോ. ഞാൻ എടുത്തേക്കുന്ന സവാള, ഒരു സവാളയും ആണ് എടുത്തേക്കുന്നത്. ഒരു സവാള ഇതുപോലെ അരിഞ്ഞത്, 1 ടീസ്പൂൺ സോയ സോസ്, തക്കാളി 2 എണ്ണം ഒരു മീഡിയം സൈസ്, പിന്നെ ചില്ലി പൗഡർ, ഉപ്പൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച്, പിന്നെ 1 വെളുത്തുള്ളി, 1 ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മതി. കാരണം നമുക്ക് അതിൽ ഒരുപാട് അയാൾ അതിൻ്റെ സ്വാദ് നമുക്ക് പിടിക്കില്ല. മുളക് പൊടി ഞാനിവിടെ 1 ടീസ്പൂൺ എടുത്തേക്കുന്നത് ഉപ്പ് ആവശ്യത്തിന്. അപ്പം ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ഈ ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡ് തവയിൽ വെച്ചിട്ട് നമുക്ക് നെയ്യൊക്കെ പുരട്ടി നമുക്ക് നമ്മൾ സാധാരണ ബ്രെഡ് ചെയ്യണ പോലെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് നമുക്കത് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ വൈകിട്ട് സ്കൂളിൽ വിട്ടൊക്കെ കുട്ടികളൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് തന്നെ പെട്ടെന്നൊരു സാധനം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതുണ്ടാക്കാം. അധികം താമസവും എടുക്കില്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഓക്കെ, അപ്പോൾ തിരിച്ച് ഈ ഭാഗത്ത് നമ്മൾ നെയ്ത് വെച്ച് കൊടുക്കുക. പത്ത് 15 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അരിയുന്നത് ഉൾപ്പെടെയാണ് കേട്ടോ പറഞ്ഞത്, ഉള്ളിയെല്ലാം അരിഞ്ഞ് എല്ലാം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ചൂടാവുമ്പോൾ സവാള ഇടാം. അതിനുമ്പോൾ ഒരു കാര്യം പറയട്ടെ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി ഞാൻ സവാള ഇടാം കേട്ടോ. സവാള തീരെ കുഞ്ഞതായിട്ട് അരിയണ്ട, ഇത് ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞാൽ മതി. പിന്നെ ഉപ്പ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, എന്നിട്ട് അതൊന്ന് വഴണ്ട് വരുമ്പോഴേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം. അപ്പൊ ഞാനിവിടെ സ്വീറ്റ് ആയിട്ടുള്ള ബ്രെഡാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് കാരണം ഞാൻ എന്താ പറയുക, ടൊമാറ്റോ സോസൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചേർക്കാം, ഞാനിവിടെ ചേർത്തിട്ടില്ല. എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയത് കേട്ടോ. ടൊമാറ്റോ സോസ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് ചേർക്കാം. സോയ സോസാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് തരുന്നത്. വഴണ്ട് വരുന്നുണ്ട്. അതുപോലെ ബ്രെഡ് നമ്മൾ മുറിച്ചെടുത്തില്ലേ, അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് മുറിച്ചെടുക്കാം. കുറച്ച് ചെറിയ കഷ്ണങ്ങളായിരിക്കണം എന്നേ ഉള്ളൂ. അത് ഞാൻ കാണിക്കാം. ഞാൻ വലിയ പിച്ചത്തി കൊണ്ടുവന്നില്ല, ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് മുറിച്ചിട്ടിട്ടേ ഉള്ളൂ. അതാകുമ്പം അതാണ് ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാമെന്ന്. കറക്റ്റ് ഷേപ്പിനൊക്കെ മുറിച്ചെടുക്കുന്നതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം.
ഉള്ളി വഴണ്ട് വരാനുള്ള ഈ സമയം മാത്രമേ നമുക്ക് എടുക്കുള്ളൂ. ഞാൻ ആ സമയം കാണിച്ചേക്കുന്നതാണ്. ഇപ്പം ഇതേ വഴണ്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വെളുത്തുള്ളിയുടെ ഒരു അല്ലിയ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇഞ്ചി, അത് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒരുപാടായാലും എന്തോ പോലെയാവും. നമ്മൾ ബ്രെഡല്ലേ ഇതിലേക്ക് ഇടുന്നത്, അതുകൊണ്ട് എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് പോലെയാവും. അപ്പം നമുക്കത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ടാലും മതി, പക്ഷെ കുറച്ചൊരു നമുക്ക് ഈ ഇഞ്ചിയൊക്കെ ഇടയ്ക്ക് കടിക്കുന്ന ഒരു സുഖമല്ലേ. അപ്പം ഇതാണ് രസം. പിന്നെ കുറച്ച് മുളക് പൊടി നിങ്ങളുടെ എരിവ് അനുസരിച്ചിട്ട്. ഞാനിവിടെ ഒരു ടീസ്പൂണാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തക്കാളി ഇടാം. നമുക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. ഇതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് തരുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ നിറം മാറുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് ചേർക്കാം. കണ്ടോ, ഞാനിതിവിടെ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ ആക്കാണ്. തീരെ ചെറുതായിട്ട് വരാൻ ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയാണ് നമ്മൾ ഇളക്കുമ്പോഴേ. അതുകൊണ്ട് ചെറിയ കഷ്ണമാക്കിയാൽ മതി, എന്നാൽ തീരെ വലിയ കഷ്ണമാവാനും പാടില്ല. ഓക്കെ, ഇതേ ഈ പരുവാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഈ ബ്രെഡ് നമുക്ക് നെയ്യിൽ മുരിക്കാതെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബ്രെഡ് ചില്ലി റെഡി ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമുക്ക് വീണ്ടും കാണാം.